വിളിക്കാം, പക്ഷെ പ്രയോജനം ഉണ്ടാവില്ല. അല്ല, ഈ തോമാച്ചനക്ക് നന്നിട്ട് അറിയാവുന്നോണ്ട് പറയാ, വല്ലാത്തൊരു വാശിക്കാരാൻ, ഒരു പ്രത്യേക ടൈപ്പാണ്. പ്ലീസ് നാരായണൻ, അങ്ങനെ പറയരുത്, ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഹെൽപ്പ് ചെയ്യാം, ചെയ്യണമല്ലോ, ചെയ്യും. പക്ഷേ അതിന് ചെന്നക്കാരനെ വിളിക്കണമെന്നില്ല. ഹൈക്കമാൻഡിലെ ത്രിപാഠി കൊണ്ടൊന്ന് വിളിക്കണം. എനിക്ക് പേഴ്സണൽ ആയിട്ട് ഒരു റൂം വേണം. അതെ, അണ്ണനൊന്ന് മൂത്രയ്ക്കണം. അതിനല്ല, എനിക്കൊന്ന് ഫോൺ ചെയ്യണം. എന്റെ അമ്മയെ ആവേശത്തിന് ഏറെ ചെയ്ത് ഇനിയിപ്പോ എന്താണ് ചെയ്യാ? അല്ല, അണ്ണനത്തെ ഹൈക്കമാൻഡ് ത്രിപാഠിനെ വിളിക്കാൻ പോകുന്നു. ഏത് ഹൈക്കമാൻഡ്? ഓ, പോകുന്നല്ലേ. ഹൈക്കമാൻഡ് ത്രിപാഠിയിൽ ഏതെങ്കിലും ഒക്കമാൻഡിലെ ഊച്ചാലിസിനെ വിളിക്കും. കിട്ടി. ആഭാസമാരിയുടെ പത്താതി വർഷം ശശികുമാർ ആറാട്ടുപുഴ സ്പീക്കിംഗ്. ഇത് ഞാനാ, കൃഷ്ണൻകുട്ടി. ഒരു വിവരം ഇല്ലല്ലോ അണ്ണാ, നമ്മുടെ മന്ത്രി ചെന്നക്കാടന്റെ പുതിയ കന്നന്തരം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്? അയാളുടെ അൾസറേറ്റം പൊട്ടി വെറ്റി പോളി വെറ്റി. ഒരു പട്ടി കുഞ്ഞിന് ചെന്നൈക്കാടിനെ ശരിക്ക് ക്ഷയിപ്പെട്ടെന്ന് പറഞ്ഞ് ഞാനൊരു സ്റ്റോറി തരിക്ക. തമാശ കളയണ്ണ, പീഡനം വാണിപ്പം ആ സൈസ് എന്തെങ്കിലും ഉണ്ടെ പറ. ഉണ്ടോ എന്ന് ചോദിച്ചാൽ, കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ തെക്കേപ്പുറത്തുള്ള വീട്ടിൽ രാത്രി കാലങ്ങളിൽ എന്തോ വരവ് പോക്കട്ടെ കിംബത് കിട്ടിയിട്ടുണ്ട്. ആണോ? ഷടാകാണോ കള്ളതോട്ടാണോ ഉപജാപമാണോ എന്ന് ക്ലിയർ അല്ല. മൊത്തത്തിനൊരു പുകയാ. ഓക്കേ അണ്ണാ. ഹലോ, മന്ത്രിയുടെ പി ആണ് സംസാരിക്കുന്നത്. ആരാണ്? ഡൽഹിയിൽ നിന്ന് ശിവകുമാറാന്ന് പറഞ്ഞാൽ മതി, ചെന്നക്കണ്ണ മനസ്സിലാക്കോളും. സർ, ഡൽഹിയിൽ നിന്ന് ഒരു കോളുണ്ട്, ശിവകുമാറാണ്. ആ, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ഹലോ സാർ, ഒരു പേഴ്സണൽ വിഷയം സംസാരിക്കാനായിട്ടാണ് ഞാൻ വിളിക്കുന്നത്. സാറിന്റെ മോനായിട്ട് നമ്മുടെ കുറച്ച് പിള്ളേർക്ക് ചെറിയൊരു ഇഷ്യൂ. ചെറിയ ഇഷ്യൂ വെച്ചേക്കില്ല ഞാൻ ഒന്നിനെ. വെക്കോ വെക്കാതിരിക്കാക്ക, സാറിന്റെ ഇഷ്ടം. പക്ഷേ സാറിനെ കൊടുക്കാനുള്ള ഒരു ട്രാപ്പാണ്. അത് സംസാരിക്കാൻ മന്ത്രി തോമാച്ചിന്റെ തനിക്കോ അറിയത്തില്ല. ആ ചെറുക്കനെ കിട്ടിയില്ലെങ്കിലേ. പക്ഷേ ചെറിയൊരു പ്രശ്നമുള്ളതേ, ചെക്കന്റെ വീട് കായംകുളത്താ. ആ കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ തെക്ക് ഭാഗത്ത്. ഹലോ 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 ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ? ഹലോ ഹലോ, എന്തിനാണ് കട്ട് ചെയ്ത്? കട്ടാക്കിയതല്ലടാ, ഒരു ചൂണ്ടിട്ടതാ. ഈ ചൂണ്ടിലേക്കാണ് കൊത്തുണ്ണ. കൊത്തും, കൊത്തുമായിരിക്കും അല്ലേ, കൊത്തണമല്ലോ. കൊത്തുമല്ലേ, നോക്കടാ. ചായ വേണ്ട, ഇപ്പൊ ടീ ടൈം അല്ല. ത്രിപാഠി ഉമ്മൻചാണ്ടിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും പേടിക്കണ്ട, ഇനി ഇപ്പൊ അണ്ണന്റെ പ്ലാൻ ഏറ്റില്ലെങ്കിൽ ഞാനൊരു ലോക്ക് ഇട്ടിട്ടുണ്ട്. ലച്ചുട്ടേ കേട്ടാ, ചെല്ലട്ടെ. എന്തേ കുത്തിയ? നീ എന്ത് ലോക്കായിട്ടത്? അത് ഈ ഡോറിന്റെ ലോക്ക് ഇട്ട് കാര്യം പറഞ്ഞു. ചുമഷോ കുത്തിയ? ഞാൻ പറഞ്ഞില്ല കൊത്തന്റെ കൂടെ പോന. ഹലോ, ആരാണേ? ആ, ഞാനാണ്. ഞാനോ? ഏത് ഞാൻ? ഞാൻ അറിയാവുന്നവർ ഞാൻ ഞാനേ ഉള്ളൂ. ആ, ഞാൻ ഞാനാണ്. ആ, ഞാൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ എന്ന് പറയുമ്പോ ഞാൻ അറിയാത്തവര് ഞാൻ ഏത് ഞാനാണ്? ഞാൻ ഞാൻ ചോദിച്ച കേട്ടില്ല, ആരാണ് ഞാൻ? അല്ലെങ്കിൽ ഞാനായിരിക്കും. ഞാനുമുള്ള കളിയാണ് തോന്നില്ല. ആരാണ്? ഞാൻ മന്ത്രി തോമസ് ചെന്നക്കാടൻ. അയ്യോ, സോറി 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 സാറേ, ഫോൺ കട്ടായി പോയതാണ്ട് സാറേ. സാറേ, ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാലേ, ആ ചെറുക്കനെ വെറുതെ പഞ്ഞിക്കിട്ട അത് സാറിന് പാരയാവത്തുള്ളൂ. അല്ല, ഈ ചാനലാരാണെങ്കിൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി വായു മുടിച്ചിരിക്കണേ. പിന്നെ പോരുമ്പോ ഇവിടെ തലമ്പക്കുന്ന് സെറ്റിലാക്കാൻ ഒരു പച്ചക്കറി കൂടി 50,000 രൂപ കൂടുതൽ എങ്ങനെ വേണ്ടെന്ന് പറയാ. വരണ്ട സ്ഥലം ഞാൻ മെസ്സേജ് ചെയ്യാം സാറേ. എന്തായി? ശരിയാവും, ശരിയാവേണ്ടതാണ്. പിന്നെ പണത്തിന് മീതെ ഒരു പക്ഷിയും പറക്കില്ലെന്നാണോ? പിന്നെ പക്ഷികളുടെ മീനാണോ? സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞു. സോറി, പൈസ കുറച്ച് പൊട്ടിക്കേണ്ടി വന്നു. ലക്ഷങ്ങളിൽ കുറഞ്ഞ ഒരു ഏർപ്പാട് അവർക്കില്ലെന്നേ. അല്ല, അത് പ്രശ്നമാക്കണ്ട. എക്സ്പെൻസ് എത്രയാന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും കൂടെ. എന്താ ലക്ഷ്മി, എന്താണിത്? നിങ്ങളുടെ പ്രശ്നം എന്റെ പ്രശ്നമല്ലേ? ഗാർസിയ ഗബ്രിയൽ ഡി ഫെർണാണ്ടസിന്റെ ബുക്സ് ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? അതിലെന്താ പറഞ്ഞാക്കുന്ന അറിയാവോ? ഇവരിതും വായിച്ചല്ലേ അണ്ണങ്ങൾ പറഞ്ഞു കൊടുക്കണേ. ഒട്ടങ്ങാതെ തോന്നിക്കൊള്ളാം.